നമസ്കാരം. പാലക്കാട് ജില്ലയിൽ അമ്മയെയും 5 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെയും 5 മാസം പ്രായമുള്ള ഒരു മകനെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. മാത്തൂർ പുല്ലഞ്ചാത്തന്നൂർ തേനങ്കാട് മഹേഷിന്റെ ഭാര്യയായ കൃഷ്ണകുമാരി എന്ന 24-കാരിയും ആഗ്നേഷ് എന്ന 5 വയസ്സുകാരനും ആഗ്നേയ എന്ന 5 വയസ്സുകാരിയുമാണ് പാലക്കാട് മരിച്ചത്. പാലക്കാട് ജില്ലയിലെ മാത്തൂർ ഗ്രാമത്തിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മക്കളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കൃഷ്ണകുമാരി തൂങ്ങി മരിക്കുകയായിരുന്നു എന്നാണ് വ്യക്തമാവുക. ഇവർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് സൂചന. യുവതിയുടെ ഭർത്താവും അമ്മയും സംഭവ സമയം വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയും ചെയ്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ മഹേഷ് ജോലിക്ക് പോയ സമയമായിരുന്നു അത്. ഉച്ചഭക്ഷണത്തിനായി വീട്ടിൽ എത്തിയപ്പോഴാണ് അഗ്നേഷിനെ കിടക്കയിലും ആഗ്നേയെ തൊട്ടിലും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം കൃഷ്ണകുമാരി തിരിഞ്ഞപ്പോൾ വീടിന്റെ കഴുക്കൂലിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. മുറിയിൽ റൊട്ടി, ശീതളപാനീയം, കുപ്പി എന്നിവ കണ്ടെത്തുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തോടു കൂടിയാണ് കൃഷ്ണകുമാരിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി മഹേഷ് വ്യക്തമാക്കുന്നത്. ഇതിന് ചികിത്സ നടത്തുന്നതായി ബന്ധുക്കൾ പറയുകയും ചെയ്യുന്നു. പ്രസവത്തിനായി കൃഷ്ണകുമാരിയുടെ വീട്ടിലേക്ക് പോയ ഇവർ 2 ദിവസം മുമ്പാണ് തിരിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് എത്തിയത്. ഉച്ചഭക്ഷണത്തിനായി വീട്ടിലെത്തിയപ്പോഴാണ് ആഗ്നേഷിനെ ഇത്തരത്തിൽ മരിച്ച നിലയിൽ ആദ്യമായി കണ്ടെത്തിയത്. അതിനുശേഷം ആഗ്നേയെ തൊട്ടിലും കണ്ടെത്തുകയായിരുന്നു. മുറിയിലുള്ള സാധനങ്ങൾ റൊട്ടി, ശീതളപാനീയങ്ങൾ, കുപ്പി എന്നിവയാണ്. രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തോടുകൂടിയാണ് കൃഷ്ണകുമാരിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായി മഹേഷ് തന്നെ വ്യക്തമാക്കുന്നത്. സംസ്കാരം ഇന്ന് നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അമ്മയുടെ തീരുമാനത്തിന് മക്കളുടെ പിന്തുണ എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അച്ഛന്റെ അവയവങ്ങൾ അങ്ങനെ ദാനം ചെയ്യുവാൻ ഇവർ ഒന്നിച്ച് തീരുമാനിക്കുകയായിരുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ച അച്ഛന്റെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള അമ്മയുടെ തീരുമാനത്തിന് വിദേശത്ത് നിന്ന് മകളുടെ പിന്തുണ ലഭിച്ചു. മസ്തിഷ്ക മരണം സംഭവിച്ച കൊട്ടാരക്കര ഏഴുകോൺ മാർനാട് ദേവിപ്രസാദത്തിൽ പി ശിവപ്രസാദ് എന്ന 58-കാരന്റെ മൃതദേഹമാണ് അയ്യത്തത്തിൽ നൽകിയത്. കരളും വൃക്കുകളും കണ്ണുകളും ദാനം ചെയ്യുകയായിരുന്നു. അച്ഛനെ അവസാനമായി ഒരു നോക്കു കാണുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അവയവങ്ങൾ 5 പേരുടെ ജീവനുകളിൽ തുടിക്കുന്നതിന്റെ ആശ്വാസം മക്കൾ കണ്ടെത്തുകയാണ് ചെയ്തത്. സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതിയിൽ കൂടിയാണ് അവയവദാനം നടന്നതും. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.